ഗുഡ് മോർണിംഗ്. വെൽക്കം ടു മൈ ഫേവറേറ്റ് റെസിപ്പി. ഇന്ന് സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കുന്നത് കേർഡ് റൈസാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കേർഡ് റൈസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് കേർഡ് റൈസ്. എന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഫുഡാണ് കേർഡ് റൈസ്. അത് ഞാൻ കാണിച്ചു തരാം. ഇൻഗ്രീഡിയൻസ് ഇതാണ്. റൈസ് വൈറ്റ് റൈസാണ്, വൈറ്റ് ബോയിൽഡ് റൈസ്. മല്ലിയില, ഒരു 1.5 പച്ചമുളക്, കറിവേപ്പില, കടുക്, ഉപ്പ്, പിന്നെ മാതളത്തിൻ്റെ ഒരു കപ്പ്, പിന്നെ തൈര്. ഇത് ഞാൻ ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാന്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. മസ്റ്റർഡ് സീഡ് ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഇതിലേക്ക് കറിവേപ്പില, ഒന്നര പച്ചമുളക്. ഇതിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് റൈസ് ഇടണം. സിമ്മിലാക്കി വെച്ചിട്ട് വേണം റൈസ് ഇടാൻ. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഉപ്പാണ്. ഒരു 1/4 സ്പൂൺ ഉപ്പ് പൊട്ടിച്ചു വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേർഡ്. എന്തുകൊണ്ട് ഞാൻ ഉപ്പ് ആഡ് ചെയ്യണം, അത് കഴിഞ്ഞ് റൈസ് ഇടണമെന്ന് വെച്ചാൽ നമുക്ക് കേർഡ് ഇട്ട് കഴിഞ്ഞാൽ കേർഡ് കുറച്ച് നേരം കഴിഞ്ഞാൽ കേർഡ് ഇങ്ങനെ ഒരുമാതിരി പിരിഞ്ഞു പോകും. പാലല്ലേ, പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് റൈസ് ആദ്യം ഒന്ന് ചൂടാക്കുക. ഇതുപോലെ റൈസ് നന്നായി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും റൈസും ഉപ്പും കടുകും കറിവേപ്പിലയും കൂടെ ചൂടായി കഴിഞ്ഞ് സിമ്മിലാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് കേർഡ് ഇടുക. കേർഡ് റൈസ് വളരെ നല്ലതാണ്, കുട്ടികൾക്കും വളരെ നല്ലതാണ്. ഇത് കേർഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നെ ആ പാത്രത്തിൻ്റെ ചൂടേ പാടുള്ളൂ. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം വേണമെങ്കിൽ ആഡ് ചെയ്യാം. അത് നല്ലൊരു ടേസ്റ്റാണ് ഇഞ്ചി ഇട്ടാൽ. കേർഡ് റൈസ് റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് അല്പം മല്ലിയില, കുറച്ച് മതി. സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന പോമോഗ്രനേറ്റ് എന്ന് വെച്ചാൽ മാതള നാരങ്ങയുടെ കുരു വേണമെങ്കിൽ ആഡ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. കേർഡ് റൈസ് റെഡിയാണ്. നമുക്ക് ടേസ്റ്റ് നോക്കാം. നന്നായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും എന്താ പറയുക, ട്രാവലിങ്ങിനായാലും കുട്ടികൾക്ക് ആ സമയത്ത് കൊടുക്കാനാണെങ്കിലും കേർഡ് റൈസ് വളരെ നല്ലതാണ്. പിക്കിളിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ള ചിക്കൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ കഴിക്കാനും കേർഡ് റൈസ് നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കാം. ബൈ.